കോവിഡ് എന്ന മഹാമാരിക്ക് ശേഷം മലയാള സിനിമ ഏറ്റവും കൂടുതലും കാത്തിരുന്ന ഒരു ദിവസമാണ് നമ്മുടെ മരക്കാരന്റെ റിലീസ് എന്ന് പറയുന്നത് ഓണത്തിന് തന്നെ ഈ ഒരു സിനിമ റിലീസ് ആകും എന്ന് തന്നെയായിരുന്നു ഇതിന്റെ പ്രൊഡ്യൂസർ ആയിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ പറഞ്ഞിരിക്കുന്നത് പക്ഷേ ഈ ഒരു നിമിഷം ഏറ്റവും പുതിയതായിട്ട് വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് മരക്കാർ ഞങ്ങൾ വെറുതെ റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല കേരളത്തിൽ ഏറ്റവും വലിയ ഉത്സവ അന്തരീക്ഷം സൃഷ്ടിച്ചിട്ട് തന്നെയായിരിക്കും മരക്കാർ റിലീസ് ചെയ്യാൻ പോകുന്നത് അതായത് കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും മരക്കാർ റിലീസ് ചെയ്യും ഏകദേശം 500-ലധികം തിയേറ്ററുകളിൽ ഈ ഒരു ചിത്രം റിലീസ് ചെയ്യും എന്ന് തന്നെയാണ് ഇതിന്റെ പ്രൊഡ്യൂസർ ആയിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ പറഞ്ഞിരിക്കുന്നത് 500 തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമ്പോൾ തന്നെ കേരളത്തിന്റെ ചരിത്രത്തിൽ അല്ലെങ്കിൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ട് തന്നെയായിരിക്കും ഒരു ചിത്രത്തിന് ഇത്രയും അധികം തിയേറ്ററുകൾ കിട്ടുക എന്നത് പക്ഷേ തിയേറ്റർ ഉടമകൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ റിലീസ് ചെയ്യാൻ ഞങ്ങൾ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു എന്ന് തന്നെയാണ് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞിരിക്കുന്നത് കോവിഡിന് ശേഷം തിയേറ്ററുകൾ തുറക്കുമ്പോൾ ഏകദേശം 50% ആളുകൾക്ക് മാത്രമേ ഒരു ഷോയിൽ പ്രവേശനാനുമതി ലഭിക്കുള്ളൂ പക്ഷേ ഇത്തരത്തിൽ 50% ആളുകളെ കൊണ്ട് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇതിന്റെ മുടക്കുമുതൽ പോലും തിരിച്ചു പിടിക്കാൻ സാധിക്കില്ല അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും കാണണമെന്ന രീതിയിൽ ഇത്രയും അധികം തിയേറ്ററുകളിൽ ഈ ഒരു സിനിമ റിലീസ് ചെയ്യുന്നത് എന്ന് തന്നെയാണ് ഔദ്യോഗികമായി ഇതിന്റെ പ്രൊഡ്യൂസർ ആയിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ പറഞ്ഞിരിക്കുന്നത് തിയേറ്റർ ഉടമകൾക്കും വളരെ സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്രയും വലിയ ഒരു മഹാമാരിയുടെ പ്രതിസന്ധിയൊക്കെ തരണം ചെയ്തതിന് ശേഷം തിയേറ്റർ തുറക്കുമ്പോൾ ഒരു സാധാരണ സിനിമ റിലീസ് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിലേക്ക് ആളുകൾ വരില്ല എന്നത് യാഥാർത്ഥ്യമായ ഒരു കാര്യമാണ് അതുകൊണ്ട് തന്നെ തിയേറ്ററുകൾ തുറക്കുമ്പോൾ ഇത്രയും അധികം ടൈറ്റിൽ വാല്യൂ ഉള്ള ഒരു മൂവി റിലീസ് ചെയ്യണം എന്ന് തന്നെയാണ് തിയേറ്റർ ഉടമകളും പറയുന്നത് 3 ആഴ്ചയോളം ഈ ഒരു മൂവിക്ക് ഫ്രീ റൺ ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് പ്രൊഡ്യൂസർ ആയിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ പറയുന്നത് പക്ഷേ ഇത്തരത്തിലൊരു ടൈറ്റിൽ വാല്യൂ ഉള്ള ഒരു മൂവി റിലീസ് ആകുമ്പോൾ ഇത്രയും നാളും നഷ്ടപ്പെട്ട സാമ്പത്തികമെല്ലാം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് തിയേറ്റർ ഉടമകളുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് തൽക്കാലം മരക്കാർ റിലീസ് ആകുന്ന സമയത്ത് മറ്റ് സിനിമകൾ ഒന്നും തന്നെ റിലീസ് ചെയ്യിക്കേണ്ട എന്ന് തന്നെയാണ് തീരുമാനം പക്ഷേ ഇത്തരത്തിലൊരു തീരുമാനം ഉള്ളപ്പോൾ തന്നെ നിർമ്മാതാക്കളുടെ സംഘടന ഔദ്യോഗികമായി ഒരു വിശദീകരണം ഇതിന് നൽകിയിട്ടില്ല മറ്റ് സിനിമകൾ റിലീസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന കാര്യം നിർമ്മാതാക്കളുടെ സംഘടന ഔദ്യോഗികമായി ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല പക്ഷേ തിയേറ്റർ ഉടമകൾ ഇപ്പോഴും പറയുന്നത് ഒരു സാധാ സിനിമ ഈ തരത്തിൽ റിലീസ് ചെയ്യാൻ പറ്റില്ല ഇത്രയും ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രം മാത്രം റിലീസ് ചെയ്താലേ തിയേറ്ററിനും ഉടമകൾക്കുമൊക്കെ നഷ്ടമില്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കുള്ളൂ എന്തായാലും മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിനായി എല്ലാവരും കാത്തിരിക്കുകയാണ് എനിക്ക് തോന്നുന്നു ഏകദേശം 1 വർഷ കാലയളവായിട്ട് ഈ ഒരു ചിത്രം റിലീസ് ആകും എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ എല്ലാവരും ഇരുന്നത് പക്ഷേ റിലീസ് ആയില്ല കോവിഡ് എന്ന പ്രതിസന്ധി വന്നതോടുകൂടി തന്നെ ഇതിന്റെ റിലീസ് പോസ്റ്റ്പോണ്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറ്റി പക്ഷേ ഇനി എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഓണത്തിന് തന്നെ ഈ ഒരു മൂവി റിലീസ് ചെയ്യും എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത് എന്തായാലും ഇത്രയും വലിയ സംഖ്യയിലുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നതോടുകൂടി തന്നെ ഒരുപക്ഷെ ഇതിന് തീർച്ചയായിട്ടും ഒരു ഗംഭീര വരവേൽപ്പ് തന്നെയായിരിക്കും മലയാള സിനിമയുടെ ചരിത്രം തന്നെ ഒരുപക്ഷെ മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ചിത്രത്തിന് തിരുത്തി കുറിക്കാൻ സാധിക്കും വീണ്ടും മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ടിലെ ഒരു 1.5 ചിത്രം കൂടി ഇതാ വരവായി